അപ്പോൾ ഇവിടെ വരുന്നവർക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും വീണ്ടും നമസ്കാരം. നമ്മുടെ UAE ട്രാവലേഴ്സ് ഇന്ന് എത്തിയിട്ടുള്ള വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അബുദാബിയിലുള്ള ഒരു ഫാമിലേക്കുള്ളൊരു യാത്രയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അബുദാബിയിൽ നിന്നും ദുബായിലേക്കുള്ള റൂട്ടിൽ എക്സിറ്റ് നമ്പർ 381 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാമിൽ എത്തിപ്പെടാൻ പറ്റും. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വേണ്ടവർ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് അവിടെ എത്തിപ്പെടാം. അപ്പോൾ ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് UAE ട്രാവൽസ് ഉള്ളത് നമ്മുടെ ഒരു ഫാമിൽ വന്നതാണ്, അബുദാബിയിലെ. അപ്പോൾ നമ്മളെ കൂടെ നിന്നുള്ളത് നമ്മളെ റാഷിദ് ഉണ്ട്, യൂട്യൂബർ തന്നെയാണ്. ആൾ നാട്ടിൽ നിന്ന് വന്ന ഒരു ഫീലിങ്ങിൽ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എവിടേക്കെങ്കിലൊക്കെ പോകണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളങ്ങനെ ഒരു സെറ്റായിട്ട് പോകുന്നതാണ്. ഇവിടെ എല്ലാവിധ പച്ചക്കറികളും ഉണ്ട്. പിന്നെ നമുക്കിവിടെ ക്യാമ്പിങ്ങിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ കാഴ്ചകളിലേക്ക് കിടക്കാം. ഇവിടെ മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ചോളാണ്. ചോളത്തിൻ്റെ ഒരു വലിയൊരു ഫാമാണിത്. നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടുന്ന് നമുക്ക് പറിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് ചുട്ടിട്ട് കഴിക്കാം. അല്ല റൂമിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ റൂമിലോട്ട് കൊണ്ടുപോകാം. അതിനുള്ള ഫെസിലിറ്റി അവർ തരുന്നുണ്ട്. ഈ ഫാമിൻ്റെ തൊട്ടടുത്തായി തന്നെ നമുക്കൊരു കുതിര ഫാമും കൂടെ കാണാൻ കഴിയും. അതിലേക്കുള്ള പ്രവേശനം ഇപ്പോൾ സാധ്യമല്ല. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ചോളൊക്കെ തരുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും നമ്മളെ ഈ ഫാമിലെ ആൾക്കാർക്ക് എന്തെങ്കിലും ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ മതി. ഫ്രഷ് കോണ് കഴിക്കാൻ പറ്റും. അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. ഈ ഫാമിനകത്തേക്കുള്ള പ്രവേശനം നമുക്ക് തീർത്തും സൗജന്യമാണ്. നമുക്ക് ജസ്റ്റ് ചെന്നിട്ട് വിസിറ്റ് ചെയ്തിട്ട് കണ്ടിട്ട് പോരാന്നുണ്ടെങ്കിൽ അങ്ങനെ പോരാ. അല്ല നമുക്ക് അവിടെ ഒന്ന് ക്യാമ്പിങ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞ് ബുക്ക് ചെയ്ത് നമുക്ക് അവിടെ ക്യാമ്പിങ് ചെയ്യാനുള്ളൊരു സൗകര്യം അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നുണ്ട്. വേണ്ടവർക്ക് പോവാം, കാണാം, ആസ്വദിക്കാൻ, ക്യാമ്പിങ് ചെയ്യാം. പിന്നെ കുക്കിംഗ് അലൗഡാണ്, എല്ലാം ഉണ്ട്. ഇവിടെ ഉണ്ടായതാണ് നമ്മളെ അറേബ്യൻ നാടുകളിൽ ഉണ്ടാകുന്ന ഷമ്മാമ്, ഷീറ്റ് മെലൺ എന്നൊക്കെ പറയും. ഇവിടെ അത്യാവശ്യം വിളവ് വന്നിട്ടുണ്ട്. ഏരിയ കംപ്ലീറ്റ് ഷമ്മാമാണ്.
ക്ക് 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 ക്ക്.